ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പാലക്കെല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ പാലക്ക് വെച്ച് പാലക് പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പാലക് പച്ചടിക്കുള്ള പാലക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്മിച്ചയെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാം. പാലക്ക് കഴുകിയത്, പിന്നെ കൊച്ചുള്ളി അരിഞ്ഞത്, മുളക് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, പിന്നെ വറ്റൽ മുളക്, പിന്നെ തൈര്, പിന്നെ ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ കടുക്. ഇതെല്ലാം വെച്ച് പാലക് പച്ചടി ഉണ്ടാക്കാം. ആദ്യം ചട്ടി ചൂടാക്കണം, എന്നിട്ട് എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടാകുമ്പോൾ കടുകിടണം. കടുക് പൊട്ടുമ്പോൾ വറ്റൽ മുളകും ബാക്കി എല്ലാം കൂടി ഇടണം. എന്നിട്ട് ഇളക്കണം. നല്ലോണം വഴറ്റിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇടണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പാലക് പച്ചടി റെഡിയായി. പാലക് പച്ചടി റെഡിയായി.